ഹായ് ഗായ്സ്, ബ്ലാക്ക് മാർക്ക് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ നെക്സ്റ്റ് അപ്ഡേറ്റിൽ വരാൻ പോകുന്ന യുവോ ഗൺ സ്കിന്നിനെ പറ്റിയും ഗോൾഡ് റോയലിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായി കാണാം. അപ്പോൾ ഗൈസ് നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഗൈസ് ഫസ്റ്റ് തന്നെയുള്ളത് നമ്മുടെ ഫേമസിൻ്റെ ആനിമേഷനാണ്. ഇതിൻ്റെ ഗൺ സ്കിന്നും മറ്റേ ഇമോട്ടും പുറത്ത് വിട്ടിട്ടുള്ള ഗെരിനെ ഇതുവരേക്കും നല്ല ഗൺ സ്കിന്നാണെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഗൺ സ്കിന്നാണെന്ന് പ്രതീക്ഷിക്കാം. അടുത്തതായിട്ട് നമ്മൾ എക്സാം വൈറ്റിൻ്റെ ആനിമേഷനും കാര്യങ്ങളാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഗൈസ് എക്സാം വൈറ്റിൻ്റെ ആനിമേഷൻ നോക്കുകയാണെങ്കിൽ ഒരു ചെറിയ രീതിക്ക് ഒരു നല്ല ആനിമേഷനാണ്. ഇതിൻ്റെ ഇമോട്ട് ഗെരിനെ പുറത്ത് വിട്ടിട്ടുണ്ട് ഇത്, പക്ഷേ ഗണ്ണ് ഏതാണെന്ന് ഇതുവരെ പുറത്ത് വിട്ടിട്ടില്ല ഗെരീന. ഗൈസ് നല്ലൊരു ഗണ്ണാണ് നമുക്ക് പ്രതീക്ഷിക്കാം. നല്ലൊരു അടിപൊളിയായിട്ടുള്ള ആനിമേഷനാണ് ഇവിടെ. അപ്പോൾ ഗൈസ് ഇതിൻ്റെ ആട്രിബ്യൂട്ട്സ് നോക്കുകയാണെങ്കിൽ ഡബിൾ ഡാമേജ്, സിംഗിൾ റേറ്റ് ഓഫ് ഫയർ ആണ് എക്സാം വൈറ്റിൻ്റെ ആനിമേഷനും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഗൈസ് നെക്സ്റ്റ് ആയിട്ട് നോക്കാൻ പോകുന്നത് നമ്മുടെ ഗോൾഡ് റോയിലാണ് നെക്സ്റ്റ് വരാൻ പോകുന്നത്. ഇപ്പോൾ നെക്സ്റ്റ് വരാൻ പോകുന്ന ഗോൾഡ് റോയിൽ ഫീമെയിലാണോ മെയിലാണോ എന്ന് ഇവരെ കൺഫേംഡ് ആയിട്ടില്ല. മെയിൽ ബണ്ടലാണെന്ന് ആണെങ്കിൽ ഇതായിരിക്കും നമുക്ക് നെക്സ്റ്റ് ഗോൾഡ് റോയിലായിട്ട് വരാൻ പോകുന്നത്. അപ്പോൾ ഫീമെയിൽ ആണെങ്കിൽ ഇതായിരിക്കും വരാൻ പോകുന്നത്. മെയിൽ ബണ്ടലും ഫീമെയിൽ ബണ്ടലും അടിപൊളിയായിട്ടുള്ള ഒരു ഇത് തന്നെയാണ്. അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ ബൈ.